ഇരുപത്തഞ്ച് കാടമുട്ട വേവിച്ചെടുത്തത്, ഒരു കഷ്ണം തക്കാളി അരച്ചെടുത്തത്, കറിവേപ്പില ആവശ്യത്തിന്, മല്ലിയില ആവശ്യത്തിന്, ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത്, ആറല്ലി വെളുത്തുള്ളി ചതച്ചത്, നാല് പച്ചമുളക് ചതച്ചത്, ഒരു ചെറിയ സവോള ചെറുതായി കട്ട് ചെയ്തത്, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന്, മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ, ഗരം മസാല അര ടീസ്പൂൺ, മഞ്ഞപ്പൊടി അര ടീസ്പൂൺ. അടുത്തത് നമ്മളെടുത്ത് വെച്ച കാടമുട്ടിയിൽ മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി ഒന്ന് മിക്സ് ചെയ്ത് ചേർക്കണം. അതിനു മുന്നായിട്ട് നമ്മൾ ഈ കാടമുട്ടിയിൽ ചെറിയ ലൈൻ ഇട്ടിട്ടുണ്ട് കത്തി കൊണ്ട്, ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു ബൗളിൽ കുറച്ച് മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞപ്പൊടി, ഉപ്പ് ഇവയെല്ലാം ഒരു ബൗളിൽ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കാടമുട്ട വേവിച്ചതിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം, നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. നല്ലോണം മിക്സ് ചെയ്തെടുത്തു. അടുത്തത് നമ്മൾ എടുത്തു വെച്ച കാടമുട്ട ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഓയിൽ ചൂടായിട്ടുണ്ട്, നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി, ഒന്ന് ഇളക്കി കൊടുക്കാം. ഫ്രൈ ആയി, നമുക്കൊന്ന് പ്ലേറ്റിലേക്ക് മാറ്റാം. കാടമുട്ട ഫ്രൈ ചെയ്ത ഓയിൽ ചീനച്ചട്ടിയിലുണ്ട്, നമുക്ക് ആ ഓയിലിൽ തന്നെ നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അടുത്ത് ഇതിലേക്ക് നമുക്ക് ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കാം, വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക് ചതച്ചത്. നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അടുത്തത് ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം, തക്കാളി അരച്ചത്. അടുത്ത് ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച പൊടികൾ ചേർത്ത് കൊടുക്കാം, കുരുമുളക് പൊടി, ഗരം മസാല പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി. നല്ലോണം ഇളക്കി കൊടുക്കാം. ഒരു അര ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇതിലേക്ക് കറിവേപ്പിലയും മല്ലിയിലയും ഇട്ട് കൊടുക്കാം. അടുത്തതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച കാടമുട്ട ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കാടമുട്ട റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് പ്ലേറ്റിലേക്ക് ഒന്ന് മാറ്റാം. നമുക്കെല്ലാം പ്ലേറ്റിലേക്ക് മാറ്റാം. നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്തൊക്കെ എടുക്കാം. ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. കാടമുട്ട ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നമ്മളൊരു പ്ലേറ്റിലൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്ത് നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ഉടനെ തന്നെ നിങ്ങളെ തേടിയെത്തും. അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക് യു.